ഹലോ, നമുക്കും പൊട്ടറ്റോ കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ നട്ട പൊട്ടറ്റോ മുളച്ചതാണിത്. ഇതുപോലെ നമ്മൾ കിച്ചണിലെ ആവശ്യത്തിന് വാങ്ങുന്ന പൊട്ടറ്റോ പലപ്പോഴും മുളച്ച് യൂസ്ലെസ്സായി പോകാറുണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് നോക്കാം. ആദ്യം ഒരു പോട്ടെടുത്ത് അതിൽ നമുക്ക് കുറച്ച് കരിയില ഏറ്റവും താഴെ ഇടാം. അതിനുശേഷം പോട്ടി മിക്സ് ഇടുകയാണ്. പോട്ടി മിക്സിന് മണ്ണുണ്ട്, ചകിരിപ്പൊടി ചേർത്തിട്ടുണ്ട്, കൊക്കോ പീറ്റ്. അതിൻ്റെ കൂടെ ചാണകപ്പൊടിയും ചാരവും ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ മിക്സ് ചെയ്ത പോട്ടി മിക്സാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ചാരം പൊട്ടറ്റോ കൃഷിക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വേരിറങ്ങുന്നതിനും അതുപോലെ ജലാംശം പിടിച്ച് നിൽക്കുന്നതിനുമൊക്കെ സഹായിക്കും ഈ ചകിരിപ്പൊടി. നമ്മുടെ പൊട്ടറ്റോ ഞാനൊരു ഇടത്തരം പൊട്ടറ്റോ ആയതുകൊണ്ട് മുറിക്കുന്നില്ല. മുള വന്നത് ആ മുള മുകളിൽ വരത്തക്ക രീതിയിൽ മണ്ണിനകത്തേക്ക് ഒരുപാടങ്ങ് താഴ്ത്തി വയ്ക്കുന്നില്ല. ഇനി ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ലെയറിൽ നമ്മൾ മണ്ണിട്ട് വെക്കുന്നുള്ളൂ. കുറച്ച് മണ്ണ് നമ്മൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് വാരി വിതറുക. വളരെ തിക്കായിട്ട് മുകളിൽ മണ്ണ് വേണ്ട. ഇപ്പോൾ 2 ആഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും എല്ലാം മുളച്ച് ഇത്രയും വലിപ്പത്തിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ തണ്ടുകളൊക്കെ കണ്ടോ, വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് തണ്ടുകളൊക്കെ നിൽക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഉണ്ടായി വന്നിരിക്കുന്നത്. ഇനി ഇപ്പോൾ ഈ 2 ആഴ്ച കഴിഞ്ഞപ്പോൾ നമ്മളിനി കുറച്ച് മണ്ണും കൂടെ, നമ്മൾ ചെറിയൊരു ലെയറിലെ മണ്ണ് നേരത്തെ കൊടുത്തിട്ടുള്ളല്ലോ, ഇനി കുറച്ച് മണ്ണൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. അതിന് മണ്ണും ചാരവും മിക്സ് ചെയ്യുകയാണ്. മണ്ണും ചാരവും കൂടാണ് ഇപ്പോൾ മിക്സ് ചെയ്യുന്നത്. ചാരവും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ എല്ലാ പൊട്ടറ്റോയുടെ ചുവട്ടിലും പ്ലാന്റിൻ്റെ ചുവട്ടിലും നമ്മൾ ഒരു ചെറിയ കനത്തിൽ, അതുകൊണ്ട് നമ്മൾ പോട്ട് ഫില്ല് ചെയ്യുന്നൊന്നുമില്ല. കാരണം നമുക്കിനി ഒരു 2 ആഴ്ച കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ ചാരവും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഒരുപാട് വെള്ളവും ആവശ്യമില്ല കേട്ടോ. 2-3 ദിവസം കൂടുമ്പം കുറേശ്ശെ വെള്ളം നമ്മൾ തളിച്ചു കൊടുത്താൽ മതി. ഇതാ കണ്ടോ, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇനി ഒരു 2 ആഴ്ച കഴിയുമ്പോൾ അടുത്ത വളർച്ച കാണിക്കാം കേട്ടോ. താങ്ക്സ് ഫോർ വാച്ചിങ്.